അപ്പൊ നമ്മൾ എന്താ പരിപാടി? പോവാണ്. ഒരു സമയമായി. രാവിലെ 4 മണിക്ക് തന്നെ വീട്ടിൽ നിന്നിറങ്ങി. വീട്ടുകാരോട് ബായ് പറഞ്ഞ് അളിയനും ചേട്ടനും കൂടെ വന്നാൽ അവരോടും ബായ് പറഞ്ഞ് നേരെ എയർപോർട്ടിനകത്തേക്ക് ഞാൻ കയറി. അയർലൻഡിലേക്കാണ് യാത്ര. വൈഫിൻ്റെ അടുക്കിലേക്കാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ്. അങ്ങനെ അത് സാധിക്കാൻ പോവുകയാണ്. അതിൻ്റെ സന്തോഷവും വീട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാം വിട്ടിട്ട് പോകുന്നതിൻ്റെ ദുഃഖവും മനസ്സിലുണ്ട്. പക്ഷെ എങ്കിലും പോയേ പറ്റുള്ളൂ. ഖത്തറിലേക്കാണ്. ഖത്തറിൽ ചെറിയൊരു ലേ ഓവറുണ്ട്. ഖത്തർ എയർപോർട്ട് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ടൈമാണ് ഖത്തർ എയർപോർട്ട് എനിക്ക് കാണാൻ പറ്റുന്നത്. കുറേ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഖത്തർ എയർപോർട്ട് ഇറങ്ങി ഇത്രയും ലേ ഓവർ കിട്ടി ഖത്തർ എയർപോർട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ആദ്യമായിട്ടാണ്. ഞാൻ ഇഷ്ടപ്പെട്ട ഒക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇത് ഞാൻ ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഖത്തർ വഴിയാണ് നിങ്ങൾക്ക് ലേ ഓവർ കിട്ടി പോകുന്നതെങ്കിൽ ഇറങ്ങി നിങ്ങൾ ഖത്തർ എയർപോർട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാതെ ആരും പോകരുത്. ഓക്കെ.